ഹായ് എവ്രി വൺ, വെൽക്കം ടു uda'syummykitchen. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വളരെ സിമ്പിൾ ഒരു സ്പെഷ്യൽ വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സ്റ്റാർട്ടർ റെസിപ്പിയാണ്, ക്രഞ്ചി ചിക്കൻ സ്റ്റാർട്ടർ. ആദ്യമേ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ചോപ്ഡ് ബോൺലെസ് ചിക്കൻ, ആവശ്യത്തിന് ഉള്ളി, ഒരു അരക്കപ്പോളം വരും, പാല് 3 ടേബിൾ സ്പൂൺ, മൈദമാവ് 1 ടേബിൾ സ്പൂൺ, ഗാർലിക് ക്രഷ്ഡ്, ചില്ലി ഫ്ലേക്സ്, ഒറഗാനോ, ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടി. ആദ്യം ബട്ടറിൽ ക്രഷ് ഗാർലിക്ക് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. അതിലേക്ക് ചോപ്പ് ചെയ്ത ഉള്ളി. ഇത് കൂടുതൽ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ബിക്കോസ് ഇത് നമ്മൾ ക്രഞ്ച് ഇങ്ങനെ കടിക്കും നമുക്ക് കിട്ടണം. അപ്പോൾ അത് ആ രീതിയിൽ വേണം ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കേണ്ടത്. അതിലേക്ക് ചോപ്പ് ചെയ്ത ചിക്കൻ പീസസ്, ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ് ചിക്കൻ പീസസ് ഇടാം. നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർക്കാം. ഓൾറെഡി ഇത് സ്പൈസി ഫുഡാണ്. നമ്മളിതിൻ്റെ അകത്ത് ചില്ലി പൗഡർ ഉണ്ട്, ചില്ലി ഫ്ലേക്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് വേണം നമ്മളത് ചേർക്കേണ്ടത്. ചിക്കൻ കുക്കായി കഴിഞ്ഞാൽ അതിലേക്ക് മൈദമാവ് 1/2 ടേബിൾ സ്പൂൺ മൈദമാവും കൂടെ ചേർക്കാം. 3 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്തിട്ട് ഒരു ക്രീമി ടെക്സ്ചറാക്കി അതിനൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം. അത് ഒരു 2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നല്ല കുക്കായിട്ട് നല്ലൊരു ക്രീമി ചിക്കൻ ആയിട്ട് കിട്ടും. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും ഗാർലിക് പൗഡറും കൂടി ഇടാം. ഗാർലിക് പൗഡർ നല്ലൊരു ഫ്ലേവർ കൊടുക്കുക അതിന്. എന്നിട്ട് ഇതെന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല കുക്കായി കഴിഞ്ഞാൽ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ബേസാണ് ആവശ്യം. നല്ല ഫ്രൈഡ് പൊട്ടറ്റോ ചിപ്സാണ്. അപ്പോൾ നമ്മൾ ഫ്രൈഡ് പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഉരുളക്കിഴങ്ങിനെ ഇതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്ത് കുറച്ച് നേരം നല്ല തണുത്ത വെള്ളത്തിലൊന്ന് വെക്കണം. അപ്പോൾ അതിൻ്റെ ഒരു കറുപ്പൊന്നും ആയിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതായത് സീസണിങ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ഒറഗാനോ സീസണിങ് ആണ്. ഓൾറെഡി പ്രിപ്പയർ ചെയ്ത റെസിപ്പി ഉണ്ട് എൻ്റെ ഒരു ഇതിൽ ഗാർലിക് ബ്രെഡിൻ്റെ അകത്ത്. അപ്പോൾ അത് ലിങ്ക് ഞാൻ അതിൻ്റെ അകത്ത് ഷെയർ ചെയ്യാം. ഇത് എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പൊട്ടറ്റോ ചിപ്സ് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ട് ഈ സീസണിങ് ഒർഗാനോ സീസണിങ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. നല്ല ചൂടിലെ എണ്ണയിലിട്ടിട്ട് നമുക്കത് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. കൂടെ കുനാഫ ഡൗ ഉണ്ടല്ലോ, കുനാഫ ഡാവും നമ്മൾ ഫ്രൈ, അതൊരു കുനാഫ ഡാവും ഇല്ലെങ്കിൽ നമുക്ക് വെർമിസെല്ലി, നല്ല തിൻ വെർമിസെല്ലി കിട്ടും. നല്ല സേമിയ ഉണ്ടല്ലോ, മിഞ്ഞ് സേമിയ കിട്ടുകയാണെങ്കിൽ അതും നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പക്ഷേ ഞാനിവിടെ കുനാഫ ഡാവാണ് യൂസ് ചെയ്യുന്നത്. നല്ലൊന്ന് ഫ്രൈ ചെയ്തിട്ട് അതും കൂടെ മാറ്റി വെക്കാം. അപ്പോൾ ഇതൊരു ടൈപ്പ് ഓഫ് സ്റ്റാർട്ടറാണ്. നല്ല ക്രിസ്പിയായി ക്രഞ്ചി ആയിട്ടുള്ള ചിക്കൻ സ്റ്റാർട്ടർ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനങ്ങൾ നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. എപ്പോഴും സ്റ്റാർട്ടർ അധികം മോസ്റ്റ്ലി നല്ലൊരു ഒന്നെങ്കിൽ ക്രിസ്പി ഫ്രൈഡ് പോലത്തെ സ്റ്റാർട്ടർ ആയിരിക്കും. ചെറിയ കുഞ്ഞി സ്നാക്കാണ്. ഇപ്പം നിങ്ങൾ ഒരുപാട് ഇങ്ങനെ കഴിച്ചിട്ട് ഇതാക്കും, ചെറിയ കുഞ്ഞി സ്നാക്സാണിത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തിട്ട് ഈ ഒരു ബ്രൗൺ കളറാകുമ്പോൾ കുനാഫ ഡവ് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ പ്രസൻറ്റേഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്ന സോസ് മയോണൈസും കെച്ചപ്പ് മിക്സ്ഡ് ആയ സോസാണ് ഇത്. ജസ്റ്റ് ഒരു പൈപ്പിംഗ് ബാഗ് അല്ലെങ്കിൽ നോർമൽ സിപ്പ് ബാഗിൽ ഞാനത് ഇട്ടിട്ടുണ്ട്. ഇത് എന്താണ് നല്ല ഫ്രൈഡ് ആയിട്ടുള്ള എല്ലാ ഉരുളക്കിഴങ്ങ് ഓയിലൊന്ന് നമ്മളത് ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ട് അതങ്ങ് ഫുള്ള് ഡ്രെയിൻ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ ആ ഓർഗാനോ സീസണിങ് ഉപ്പും കൂടെ ഒന്ന് ഡ്രസ് ചെയ്തിട്ടെടുക്കുന്നത്. വേവുന്നത് പറഞ്ഞാൽ ഇതിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സീസൺ ചെയ്ത ഉരുളക്കിഴങ്ങ് ആദ്യം വെക്കാം. അതിൻ്റെ മുകളിൽ പ്രിപ്പയർ ചെയ്ത് ചിക്കൻ, അതായത് നമ്മൾ ആ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ്റെ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം ചിക്കൻ്റെ സോസും സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ സലാഡ് ഞാൻ യൂസ് ചെയ്തിരിക്കുമ്പോൾ ഒരു കുക്കമ്പറും ലെറ്റ്യൂസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റും കൂടി യൂസ് ചെയ്യാം. നല്ല തിന്നായിട്ട് കട്ട് ചെയ്തതാണ്. അതിലേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഡ്രസ്സിങ് മയോണൈസും കെച്ചപ്പ് ഡ്രസ്സിങ്സ് അത് ആഡ് ചെയ്ത് കൊടുക്കാം.
അതിൻ്റെ മുകളിലാണ് കുനാഫ, ഫ്രൈഡ് കുനാഫയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ക്രഞ്ചി ചിക്കൻ സ്റ്റാർട്ടർ റെഡിയായി. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് ഇത്. കാരണം നമ്മളിതൊരു വേറെ അത് കഴിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ വായിൽ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ആ ഒരു എല്ലാ ടൈപ്പ് ഓഫ് ചിക്കൻ്റെ സോസ് ഇങ്ങനെ കിട്ടും. അതിൻ്റെ ഇടയിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള കുനാഫ, അതിൻ്റെ ഇടയിൽ പൊട്ടാറ്റോ ചിപ്സും കൂടി നല്ലൊരു ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾ വളരെ സിമ്പിളാണ്, കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെ ഫീഡ്ബാക്സും കമൻറ്റ്സ് എഴുതി അറിയിക്കാം. അതിന് മുമ്പ് നിങ്ങളാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, മാത്രമല്ല ബെൽ ബട്ടണും കൂടെ അമർത്തും. എന്നാലേ പുതിയ റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇനി പുതിയ വെറൈറ്റി റെസിപ്പിയുമായിട്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.